കടലക്കറി ഉണ്ടാക്കാൻ അറിയത്തില്ല, അതിന്റെ റെസിപ്പി ഒന്ന് പറഞ്ഞു തരുമോ മമ്മി? കടല തലേ ദിവസം വെള്ളത്തിലിടണം. അതൊക്കെ ഇട്ടിട്ടുണ്ട്. അത് ഊറ്റി കുക്കറിൽ വേവിക്കുക. അത് കഴിഞ്ഞിട്ട് തേങ്ങ തുരുതുരുതുരാതെ തിരുമണം. അത് തിരുമിയിട്ട് ഇച്ചിരി എണ്ണ ഒഴിച്ചിട്ട് അതിലിച്ചിരി ഉള്ളിയും തേങ്ങയും കറിവേപ്പിലയും 2 കുരുമുളകും കുറച്ച് മല്ലി ഇട്ടിട്ട് നന്നായിട്ട് വറക്കുക. അപ്പൊ കടല മിക്സിയിലിടണോ? കടല മിക്സിയിലിടണോന്ന്? കുക്കറിലിടണമെന്നാ പറഞ്ഞത്. വേണ്ട, അല്ല മമ്മി പറഞ്ഞുകൊണ്ട് ചോദിച്ചതാ. എന്റെ പൊന്നെ, പുട്ടുണ്ടാക്കാൻ അറിയാലോ? എനിക്കറിയാം മമ്മി. കോലിട്ട് കുത്തി പുറകിന്ന് തള്ളിയിട്ടാ പോരെ? എന്താണ്? കോലിട്ടിട്ട് കുത്തി പുറകിന്ന് തള്ളി വിട്ടാ പോരെ? ആരെ? കുട്ടിനെ. നിന്റെ പെണ്ണെ, ഈ പുട്ടുകുറ്റിക്കകത്ത് നമ്മള് മാവിടണ്ടേ? മാവല്ലല്ലോ, അരിപ്പൊടിയല്ലേ ഇടണ്ടേ? എന്റെ പൊന്നു കുഞ്ഞെ, പച്ചമാവി വെള്ളം തളിച്ച് ഇച്ചിരി ഉപ്പ് ഇട്ടിട്ട് അത് ഇങ്ങനെ ഒരുപാട് കുഴക്കരുത്. ചില്ലിടാൻ മറക്കരുത് പുട്ടുകുറ്റിയില്. ചില്ലോ?